ഹായ് സ്റ്റുഡൻസ്, നമ്മൾ ഇന്ന് ഫ്ലൂയിഡ് മെഷീനറിയുടെ ഫോർത്ത് മോഡ്യൂളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫോർത്ത് മോഡ്യൂളിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് എയർ കംപ്രസർ എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നോക്കാം എന്താണ് ഒരു എയർ കംപ്രസർ എന്ന് പറയുന്നത്. ഓക്കെ, എയർ കംപ്രസർ എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡ് മെഷീനറിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അറ്റ്മോസ്ഫിയറിക് എയറിനെ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഗ്യാസിനെ അതിൻ്റെ പ്രഷർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് എന്ത് എയർ കംപ്രസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഫിഗറിൽ നമുക്ക് ക്ലിയർ ആണ് ഇതൊരു പവർ കൺസ്യൂമിങ് ഡിവൈസ് ആണ്. ഒരു പ്രൈം മൂവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കംപ്രസർ വർക്ക് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊരു ഓപ്പൺ സിസ്റ്റത്തിന് എക്സാമ്പിളാണ്. തെർമോഡൈനാമിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഓപ്പൺ സിസ്റ്റത്തിന് എക്സാമ്പിളാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു കൺട്രോൾ വോളിയം കൺസെപ്റ്റാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ അനാലിസിസിന് വേണ്ടിയിട്ട് കൺട്രോൾ വോളിയമാണ് നമ്മൾ എടുക്കുക. ഓക്കെ, പിന്നെ ഓപ്പൺ സിസ്റ്റം എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇവിടെ എനർജി ട്രാൻസ്ഫറും ഉണ്ട്, അതേപോലെ മാസ് ട്രാൻസ്ഫറും ഉണ്ട്. അതെങ്ങനെയാണ്? നമ്മുടെ ഈ കംപ്രസറിൻ്റെ ഉള്ളിലേക്ക് എയർ വരുന്നുമുണ്ട്, അതേപോലെ തന്നെ എയർ ലീവ് ചെയ്യുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ ഒരു മാസ് ട്രാൻസ്ഫർ ഉണ്ടെന്ന് പറയാം. ഓക്കെ, ദെൻ ഇതിൻ്റെ പ്രഷർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രൈം മൂവർ, അതായത് ഒരു മെക്കാനിക്കൽ എനർജി നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി പമ്പിൽ നിന്നും ഒരു കംപ്രസറിലേക്ക് വരുമ്പോൾ എന്താണ് പ്രധാനമായ മെയിൻ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പമ്പ് ആൻഡ് എയർ കംപ്രസർ? ഓക്കെ, എയർ കംപ്രസർ ആയിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ എയർ കംപ്രസറിൽ നമ്മൾ പ്രഷർ മാത്രമല്ല റൈസ് ചെയ്യുക, അതിൻ്റെ കൂടെ നമ്മുടെ ഫ്ലൂയിഡിൻ്റെ എന്തും കൂടെ റൈസ് ചെയ്യും, ടെമ്പറേച്ചറും കൂടെ റൈസ് ചെയ്യും. അപ്പം നമ്മളിവിടെ ഗേഷ്യസ് ഫ്ലൂയിഡ്സിനെ മാത്രമാണ് നമ്മളിവിടെ കംപ്രസറിൽ കംപ്രസ് ചെയ്യുക അല്ലെങ്കിൽ പ്രഷർ റൈസ് ചെയ്യുക. ഓക്കെ, ലിക്വിഡ്സിനെ നമ്മൾ എയർ കംപ്രസറിൽ പ്രഷർ റൈസ് ചെയ്യുന്നില്ല. ബട്ട് വൈൽ വി ആർ യൂസിങ് എ പമ്പിൻ്റെ കേസ് വരുമ്പോൾ എന്തൊക്കെയാണ്? പമ്പിൻ്റെ കേസിൽ ലിക്വിഡിൻ്റെ പ്രഷർ മാത്രമേ റൈസ് ചെയ്യുന്നുള്ളൂ, അവിടെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചർ റൈസ് ഉണ്ടാവുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു പവർ കൺസ്യൂമിങ് ഡിവൈസ് ആണ്. ഇൻപുട്ട് പവർ കൺസ്യൂം ചെയ്തുകൊണ്ട് ഒരു എയറിൻ്റെ പ്രഷർ മാത്രമല്ല, അതിൻ്റെ കൂടെ എന്തും കൂടുന്നുണ്ട്, ടെമ്പറേച്ചറും ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ എനർജി ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ഒന്ന് മെക്കാനിക്കൽ വർക്ക് നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നുണ്ട്, ഇവിടെ ഒരു ഹീറ്റ് ട്രാൻസ്ഫറിനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്കൊരു എയർ കംപ്രസറിനെ കുറിച്ചുള്ള ബേസിക് കൺസെപ്റ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ ഈ കംപ്രസ്ഡ് എയർ എവിടെയൊക്കെയാണ് നോർമലി യൂസ് ചെയ്യുക, മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഏരിയ എവിടെയൊക്കെയാണ് കംപ്രസ്ഡ് എയർ യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്ന് എയർ റെഫ്രിജറേഷൻ സിസ്റ്റത്തിൽ, അതുപോലെ കൂളിംഗ് ഓഫ് ലാർജ് ബിൽഡിങ് അങ്ങനെ കേസിൽ വരുമ്പോൾ നമ്മൾ അവിടെയൊക്കെ കംപ്രസർ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, റെഫ്രിജറേഷൻ സിസ്റ്റത്തിൽ, എയർ കണ്ടീഷനിങ് സിസ്റ്റത്തിലൊക്കെ നമ്മൾ കംപ്രസർ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇനി അതേപോലെ ന്യൂമാറ്റിക് ടൂൾസ് യൂസ് ചെയ്യുന്ന സ്ഥലത്ത്, ഓക്കെ, ന്യൂമാറ്റിക് ബ്രേക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന ന്യൂമാറ്റിക് സിസ്റ്റം യൂസ് ചെയ്യുന്നിടത്തെല്ലാം നമ്മൾ, അത് നമ്മുടെ ഈ ബസ്സിലൊക്കെ എന്താണ് ന്യൂമാറ്റിക് ഡോർസ് ഒക്കെ ഉണ്ട്, അവിടെയൊക്കെ നമ്മൾ കംപ്രസ്ഡ് എയറിൻ്റെ പ്രഷറാണ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, അതേപോലെ നട്ട് ബോൾട്ട് ടൈറ്റനിങ്, ലൂസനിങ്, ഓക്കെ, സ്ക്രൂ ഡ്രൈവേഴ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്രസ്ഡ് എയർ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ക്ലീനിങ് പർപ്പസിന് നമ്മൾ കംപ്രസ്ഡ് എയർ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ദെൻ ബ്ലാസ്റ്റിങ്ങിന് വേണ്ടി ബ്ലാസ്റ്റ് ഫർണസിൽ, അതായത് ഫർണസിൽ പ്രോപ്പറായിട്ട് ഹീറ്റ് പ്രൊവൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ ബേണിംഗ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കംപ്രസർ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ദെൻ സ്പ്രേ പെയിൻറ്റിങ് പർപ്പസിന്, അതേപോലെ തന്നെ ഡീസൽ എൻജിനിൽ നമ്മൾ ഈ കംപ്രസ്ഡ് എയർ എന്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, ഫ്യൂവൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ദെൻ ഹാർഡ് എക്സ്കവേഷൻ വർക്കിൽ, ടണലിങ്ങിൽ, ബോറിംഗ്, മൈനിങ് ഓപ്പറേഷൻസിലെല്ലാം നമ്മൾ കംപ്രസ്ഡ് എയർ പർട്ടിക്കുലർ ഡ്യൂട്ടീസിന് വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ദെൻ ഓപ്പറേറ്റിംഗ് ഓഫ് എയർ ബ്രേക്ക് ബസ്സസിൻ്റെ, ട്രക്ക്, ട്രെയിനിൻ്റെ ഒക്കെ ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കംപ്രസ്ഡ് എയർ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ദെൻ ഓട്ടോമൊബൈൽ ടയറിൽ, എയർക്രാഫ്റ്റ് ടയറൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഈ എയർ കംപ്രസർ നോർമലി യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ ഒരു പർട്ടിക്കുലർ യൂസേജ് ഉള്ള ഏരിയാസ് എന്ന് പറയുന്നത്. ഓക്കെ, റൈറ്റ്. ദെൻ നമ്മൾ നോർമൽ കംപ്രസറിൻ്റെ ക്ലാസിഫിക്കേഷൻ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കംപ്രസറിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരു കംപ്രസറിനെ നമ്മൾ ബ്രോഡായിട്ട് ക്ലാസിഫൈ ചെയ്യുന്ന രണ്ട് രീതിയാണ്. ഒന്ന് പോസിറ്റീവ് ഡിസ്പ്ലേസ്മെൻറ്റ് ടൈപ്പും, മറ്റൊന്ന് ഡൈനാമിക് കംപ്രസറുമാണ്. ഓക്കെ, ഡൈനാമിക് അല്ലെങ്കിൽ ഡൈനാമിക് പ്രഷർ അല്ലെങ്കിൽ റോട്ടോ ഡൈനാമിക് കംപ്രസർ നമ്മൾ പറയും. ഡൈനാമിക് പ്രഷർ കംപ്രസർ അല്ലെങ്കിൽ റോട്ടോ ഡൈനാമിക് കംപ്രസർ എന്ന് നമ്മൾ പറയും. ഓക്കെ, ഈ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെൻറ്റ് ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശരിക്കും നമ്മൾ ആക്ച്വലി എന്ത് ചെയ്യാണ്, വോളിയം കംപ്രസ് ചെയ്യാണ്, വോളിയം റെഡ്യൂസ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മളിവിടെ ഉണ്ടാകുന്നത്. ഡൈനാമിക്കിൽ എന്ന് പറയുമ്പോൾ എനർജി കൺവേർഷനാണ്, കൈനറ്റിക് എനർജിനെ നമ്മൾ പ്രഷർ എനർജി ആയിട്ട് അതിനെ കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, ദെൻ ഈ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെൻറ്റിന് രണ്ട് ടൈപ്പ് ഉണ്ട്, റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറും ഉണ്ട്, അതുപോലെ റോട്ടറി കംപ്രസറും ഉണ്ട്. ഇതേ രീതി തന്നെയാണ് നമ്മൾ പമ്പിനെയും ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ റെസിപ്രോക്കേറ്റിംഗ് ടൈപ്പ് രണ്ട്, സിംഗിൾ ആക്ടിങ്, ഡബിൾ ആക്ടിങ്. ഓക്കെ, അങ്ങനെ രണ്ട് രീതിയിലുണ്ട്. സിംഗിൾ ആക്ടിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ
പിസ്റ്റൻ്റെ മൂവ്മെൻറ്റിൽ അല്ലെങ്കിൽ ഒരു ക്രാങ്ക് റെവല്യൂഷനിൽ ഒരു തവണ മാത്രമേ സക്ഷനും ഒരു തവണ കംപ്രഷനും ഉണ്ടാവുള്ളൂ. ബട്ട് ഡബിൾ ആക്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഗിൾ റൊട്ടേഷനിൽ ഡബിൾ ഡിസ്ചാർജും അതേപോലെ ഡബിൾ സക്ഷനും ഉണ്ടാവും. അതിനാണ് നമ്മൾ ഡബിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ എന്ന് പറയും. ദെൻ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റോട്ടറി കംപ്രസറിന് എക്സാമ്പിൾ റൂട്ട് ബ്ലോവർ, വെയിൻ ടൈപ്പ്, ഇതൊക്കെ റോട്ടറി കംപ്രസറിന് എക്സാമ്പിളാണ്. ഓക്കെ, അതുപോലെ അവിടെ റൊട്ടേഷൻ മോഷൻ, അതായത് റെസിപ്രോക്കേറ്റിംഗ് മാത്രമാണ് നമ്മൾ റൊട്ടേഷൻ മോഷനെ ലീനിയർ മോഷനായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. മറ്റേതിനൊക്കെ റൂട്ട് ബ്ലോവറിലും വെയിനിലും ഒക്കെ വോളിയം റിഡക്ഷൻ തന്നെയാണ് ചെയ്യുക, പക്ഷെ നമ്മൾ അവിടെ ഒരു മോഷൻ കൺവേർഷൻ ഇല്ല, റോട്ടറി മോഷൻ തന്നെയാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. അവിടെ ഒരു റോട്ടറി ടു റൊട്ടേഷൻ മോഷൻ ടു ലീനിയർ മോഷൻ കൺവേർഷൻ ഇല്ല. ഓക്കെ, ദെൻ റോട്ടോ ഡൈനാമിക് അല്ലെങ്കിൽ ഡൈനാമിക് പ്രഷർ അല്ലെങ്കിൽ റോട്ടോ ഡൈനാമിക് കംപ്രസറിന് എക്സാമ്പിൾ ആണ് സെൻട്രിഫ്യൂഗൽ ആസ് വെൽ ആസ് ആക്സിയൽ കംപ്രസർ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കുന്നത് റെസിപ്രോക്കേറ്റിംഗ് എയർ കംപ്രസറിൻ്റെ വർക്കിംഗ്, അതിൻ്റെ തെർമോഡൈനാമിക് അനാലിസിസിനെ കുറിച്ചാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ആദ്യമേ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് ഈ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറുമായി ബന്ധപ്പെട്ട് വരുന്ന കുറേ ടെർമിനോളജിനെ കുറിച്ച് നമ്മൾ പറയാം. അപ്പോൾ ഒരു സിംഗിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറ്റ്സ് എ കംപ്രസർ ഇൻ വിച്ച് സക്ഷൻ, കംപ്രഷൻ ആൻഡ് ഡെലിവറി ഓഫ് ഗ്യാസ് ടേക്ക് പ്ലേസ് only one side of the piston during a cycle of one revolution of the crank. ഓക്കെ, അപ്പോൾ ക്രാങ്ക് ഒരു നമുക്കറിയാം ഈ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ എന്ന് പറയുന്നത് ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ അല്ലെങ്കിൽ അതന്നെ നമ്മുടെ IC എഞ്ചിൻ്റെ ജസ്റ്റ് റെസിപ്രോക്കൽ ആയിട്ടുള്ള ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് ആണ്. ഓക്കെ, അതായത് ഇവിടെ ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഈ സിംഗിൾ ആക്ടിംഗ് കംപ്രസറിൻ്റെ കേസിൽ ഒരു തവണ ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ പിസ്റ്റൻ്റെ ഒരു മോഷനിലാണ്, ഒരു ഡയറക്ഷനിലേക്കുള്ള മോഷൻ, ഒരു സെപ്റ്റോളിയം അല്ലെങ്കിൽ സ്ട്രോക്കോളിയം മോഷനിൽ എന്തുണ്ടാവുന്നുള്ളൂ? ഒരു സെക്ഷനേ ഉണ്ടാവുന്നുള്ളൂ. ഒരു സെക്ഷൻ, അതേപോലെ ഒരു കംപ്രഷൻ, ഒരു ഡെലിവറി, ഇങ്ങനെ ഒരു സിംഗിൾ ഒരു തവണ ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്യുമ്പം ഒരു സെക്ഷൻ ഉണ്ടാവും, ഒരു കംപ്രഷൻ ഉണ്ടാവും, ഒരു ഡെലിവറി, അത്രയും കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഓക്കെ, ദെൻ വാട്ട് അബൌട്ട് ദ ഡബിൾ ആക്ടിംഗ് കംപ്രസർ? ഡബിൾ ആക്ടിംഗ് കംപ്രസറിന്റെ കേസിൽ കംപ്രഷൻ, ഡെലിവറി ഓഫ് ഗ്യാസ് ടേക്ക് പ്ലേസ് ഇൻ ബോത്ത് സൈഡ്സ് ഓഫ് ദ പിസ്റ്റൺ. അപ്പോൾ പിസ്റ്റന്റെ രണ്ട് സൈഡിലും എന്തുണ്ടാവുന്നുണ്ടാവും? ഈ സെക്ഷനും. അതായത് ഒരു തവണ കംപ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഓക്കെ, കംപ്രഷൻ നടക്കുമ്പോൾ പിസ്റ്റന്റെ ഒരു സൈഡിൽ കംപ്രഷൻ നടക്കുമ്പോൾ ജസ്റ്റ് അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ എന്ത് നടക്കുക? സെക്ഷൻ നടക്കുക. അതാണ് ഡബിൾ ആക്ടിംഗ് കംപ്രസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കേസിൽ, ഈ ഒരു പർട്ടിക്കുലർ കംപ്രസറിന്റെ കേസിൽ ഒരു ക്രാങ്ക് റെവല്യൂഷന്റെ ടൈമിൽ 2 സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, അതായത് 2 സെക്ഷൻ ഉണ്ടാവും, 2 ഡിസ്ചാർജും പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, ഇനി സിംഗിൾ സ്റ്റേജ് കംപ്രസർ എന്ന് പറഞ്ഞാൽ എന്താണ്? സിംഗിൾ സ്റ്റേജ് കംപ്രസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കംപ്രസറിന് ഒരു സിംഗിൾ സിലിണ്ടറിൽ മാത്രമാണ് പ്രഷറൈസ് ഉണ്ടാകും, ഒരു സിലിണ്ടർ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇസ് എ കംപ്രസർ ഇൻ വിച്ച് ദ കംപ്രഷൻ ഓഫ് ഗ്യാസ് ടു ഫൈനൽ ഡെലിവറി പ്രഷർ ഇസ് ക്യാരിഡ് ഔട്ട് ഇൻ വൺ സിലിണ്ടർ ഓൺലി. അതിനാണ് നമ്മൾ സിംഗിൾ സ്റ്റേജ് കംപ്രസർ എന്ന് പറയുന്നത്. ദെൻ വാട്ട് അബൌട്ട് ദ മൾട്ടി സ്റ്റേജ് കംപ്രസർ? മൾട്ടി സ്റ്റേജ് കംപ്രസറിൽ നമ്മുടെ ഫൈനൽ പ്രഷറിൽ ഇൻപുട്ട് പ്രഷറിൽ നിന്ന് ഫൈനൽ പ്രഷറിലേക്ക് എത്തുന്നത് മോർ ദാൻ വൺ സിലിണ്ടർ സീരീസിലൂടെ ആയിരിക്കും. ഓക്കെ, ആദ്യമേ ഒരു സിലിണ്ടറിൽ വെച്ചിട്ട് നമ്മൾ കംപ്രസ് ചെയ്തു, അതിൻ്റെ ഔട്ട്പുട്ട് മറ്റൊരു സിലിണ്ടർ ചെന്നു, അവിടെ പിന്നെ നമ്മൾ ഒന്നുകൂടെ കംപ്രസ് ചെയ്തു, അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സീരീസ് ആയിട്ട് നമ്മൾ കംപ്രസ് ചെയ്ത് പോകുന്നതിനാണ് നമ്മൾ മൾട്ടി സ്റ്റേജ് കംപ്രസർ എന്ന് പറയുന്നത്. ദെൻ നെക്സ്റ്റ് നമ്മൾ പറയുന്നത് വാട്ട് അബൌട്ട് ദ പ്രഷർ റേഷ്യോ ഇൻ എ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ? പ്രഷർ റേഷ്യോ എന്ന് പറയുന്നത് അബ്സല്യൂട്ട് ഡിസ്ചാർജ് പ്രഷർ ടു അബ്സല്യൂട്ട് സക്ഷൻ പ്രഷർ. നമ്മളൊരു കംപ്രസറിൻ്റെ ഔട്ട്പുട്ട് വരുന്ന ഡിസ്ചാർജ് എയറിൻ്റെ പ്രഷർ ഡിവൈഡഡ് ബൈ ഡെലിവറി നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് എയറിൻ്റെ പ്രഷർ, അതിനാണ് നമ്മൾ പ്രഷർ റേഷ്യോ എന്ന് നോർമലി പറയാം. ദെൻ വാട്ട് അബൌട്ട് ഫ്രീ എയർ? ഫ്രീ എയർ കൊണ്ട് എന്താണ് മീൻ ചെയ്യുക? ഒരു കംപ്രസറിൻ്റെ കേസിൽ ഫ്രീ എയർ എന്നുള്ള വേർഡ് കേട്ടാൽ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഫ്രീ എയർ ഈസ് ദ എയർ ദാറ്റ് എക്സിസ്റ്റ് അണ്ടർ അറ്റ്മോസ്ഫിയറിക് കണ്ടീഷൻ. അറ്റ്മോസ്ഫിയറിക് കണ്ടീഷൻ, അതായത് 1 atm പ്രഷർ ആൻഡ് നോർമലി 27 degrees Celsius, ആ ഒരു കണ്ടീഷനുള്ള എയറിനെയാണ് നമ്മൾ ഫ്രീ എയർ കൊണ്ട് മീൻ ചെയ്യുക. ദെൻ കംപ്രസർ ഡിസ്പ്ലേസ്മെന്റ് വോളിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്കെ, ഇറ്റ് ഈസ് എ വോളിയം ക്രിയേറ്റഡ് വെൻ ദ പിസ്റ്റൺ ട്രാവൽസ് എ സ്ട്രോക്ക്. ഓക്കെ, അതായത് പിസ്റ്റൺ അതിൻ്റെ ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്ന് ബോട്ടം ഡെഡ് സെൻറ്റർ അല്ലെങ്കിൽ ഇന്നർ ഡെഡ് സെൻറ്ററിൽ നിന്ന് ഔട്ടർ ഡെഡ് സെൻറ്റർ വരെ മൂവ് ചെയ്യുമ്പോൾ അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന വോളിയത്തിനെയാണ് നമ്മൾ കംപ്രസർ ഡിസ്പ്ലേസ്മെന്റ് വോളിയം, സെപ്റ്റ് വോളിയം അല്ലെങ്കിൽ സ്ട്രോക്ക് വോളിയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. V = π/4 d² × L. അവിടെ D എന്ന് പറയുന്നത് നമ്മുടെ പിസ്റ്റന്റെ ഡയമീറ്റർ ആണ്, L എന്ന് പറയുന്നത് ഈ സ്ട്രോക്ക് ലെങ്ത് ആണ്.
ഓക്കെ, സ്ട്രോക്ക് ലെങ്ത്. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് എന്താണ്? ഇൻഡക്ഷൻ വോളിയം റേറ്റ് അല്ലെങ്കിൽ വോളിയം ഫ്ലോ റേറ്റ് ഓഫ് ആൻ എയർ. എയർ. അപ്പോൾ ഇതിലേക്ക് വരുന്ന കംപ്രസർ ഒരു പെർ സെക്കൻഡിൽ വരുന്ന വോളിയം ഓഫ് എയറിനെയാണ് നമ്മൾ എന്താ പറയുക ഇൻഡക്ഷൻ വോളിയം. ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ സക്ഷൻ തന്നെയാണ്. ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ വീണ്ടും മീനിങ് സക്ഷൻ തന്നെയാണ്. വോളിയം റേറ്റ് അല്ലെങ്കിൽ വോളിയം ഫ്ലോ റേറ്റ് എന്ന് പറയും. ഓക്കെ, അത് നമ്മൾ നോർമലി വി ഡോട്ട് കൊണ്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വോളിയം ഓഫ് എയർ ഇൻഡക്റ്റഡ് പെർ സൈക്കിൾ ഇൻറ്റു നമ്പർ ഓഫ് ഇൻഡക്ഷൻ പെർ റെവല്യൂഷൻ. ഓക്കെ, അതായത് ക്രാങ്ക് ഒരു തവണ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എത്ര ഇൻഡക്ഷൻ ഉണ്ടാവുന്നു. അത് സിംഗിൾ ആക്ടിങ് ആണെങ്കിൽ ഒരു ഇൻഡക്ഷൻ ഉണ്ടാവുന്നുള്ളൂ, ഡബിൾ ആക്ടിങ് ആണെങ്കിൽ 2 ഇൻഡക്ഷൻസ് ഉണ്ടാവും. ഓക്കെ, ഇൻറ്റു നമ്പർ ഓഫ് റെവല്യൂഷൻ പെർ സെക്കൻഡ്, ഒരു സെക്കൻഡിൽ എത്ര ക്രാങ്ക് റിവോൾവ് ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ ടോട്ടൽ ഇൻഡക്ഷൻ അല്ലെങ്കിൽ വോളിയം ഫ്ലോ റേറ്റ് ഓഫ് എയർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഓക്കെ, ഇക്വേഷൻ പ്രകാരം നമ്മളത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കണ്ടുപിടിക്കുന്നത് സിംഗിൾ ആക്ടിങ് ആണെങ്കിൽ ഫോർ എ സിംഗിൾ ആക്ടിങ് reciprocating compressor. For a single acting reciprocating compressor, it is nothing but V dot is equal to pi by 4 d square L into n by 60. n നമ്മൾ 60 കൊണ്ട് n എന്ന് പറയുന്നത് എന്താണ്? ഇറ്റ് ഈസ് ആക്ച്വലി ഇത് നമ്പർ ഓഫ് റെവല്യൂഷൻ പെർ മിനിറ്റ് അല്ലെങ്കിൽ നമ്പർ ഓഫ് റെവല്യൂഷൻ പെർ മിനിറ്റ് അല്ലെങ്കിൽ RPM നമ്മൾ പറയില്ലേ. RPM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാങ്കിന്റെ റൊട്ടേഷണൽ സ്പീഡാണ്. ക്രാങ്കിന്റെ റൊട്ടേഷണൽ സ്പീഡിനെയാണ് നമ്മൾ എന്ത് പറയാ? n എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഓക്കെ, റൈറ്റ്. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞത് സിംഗിൾ ആക്ടിങ് കംപ്രസറിന് വേണ്ടിയിട്ടാണ്. സിംഗിൾ ആക്ടിങ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറിന്റെ കേസാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി നെക്സ്റ്റ് ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ഡോട്ട് ഈസ് ഇക്വൽ ടു പൈ ബൈ 4 ഡി സ്ക്വയർ എൽ ഇൻറ്റു 2n by 60. 2n by 60 എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അവിടെ 2 തവണ, അതായത് 2 ഇൻഡക്ഷൻ, ഡബിൾ ആക്ടിങ് റെസിപ്രോക്കേറ്റിംഗ് പമ്പാണെങ്കിൽ ഇത് ആദ്യത്തെ നമ്മൾ പറഞ്ഞ സിംഗിൾ ആക്ടിങ് ആണ്, അടുത്ത ഡബിൾ ആക്ടിങ് നമ്മൾ പറയും. ഓക്കെ, ഡബിൾ ആക്ടിങ് എന്ന് പറയുമ്പോൾ 2 ഇൻഡക്ഷൻ ഉണ്ടാവുന്നുണ്ടാവും. ഓക്കെ, ഇത് ഫസ്റ്റ് ഇക്വേഷൻ ഇറ്റ് ഈസ് ഫോർ single acting pump. Okay, second one is for double acting. Double acting reciprocating pump. Okay, അപ്പോൾ ഇതിൻ്റെ കേസ് ഡബിൾ ആക്ടിങ്ങിൻ്റെ കേസ് വരുമ്പോൾ വി ഡോട്ട് നമ്മൾ നോർമലി പൈ ബൈ 4 ഡി സ്ക്വയർ എൽ ഇൻറ്റു 2n by 60 നമ്മൾ പറയുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഡബിൾ 2 വരാനുള്ള കാരണം എന്താണ്? അതായത് ഒരു റെവല്യൂഷനിൽ 2 തവണ ഇൻഡക്ഷൻ അല്ലെങ്കിൽ സക്ഷൻ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇതൊന്നാണ് നമ്മൾ എന്താണ് കപ്പാസിറ്റി ഓഫ് എ കംപ്രസർ. ഓക്കെ, കപ്പാസിറ്റി ഓഫ് കംപ്രസർ ഈസ് ദ ആക്ച്വൽ ക്വാണ്ടിറ്റി ഓഫ് എയർ ഡെലിവേർഡ് പെർ യൂണിറ്റ് ടൈം അറ്റ് അറ്റ്മോസ്ഫിയറിക് കണ്ടീഷൻ. ഓക്കെ, അറ്റ്മോസ്ഫിയറിക് കണ്ടീഷനിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന യൂണിറ്റ് ടൈമിൽ ഡെലിവറി ചെയ്യുന്ന വോളിയം ഓഫ് എയറിനാണ് നമ്മൾ കപ്പാസിറ്റി ഓഫ് എ കംപ്രസർ എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ നെക്സ്റ്റ് നമ്മൾ പറഞ്ഞ ഒരു ഇമ്പോർട്ടൻറ്റ് വേർഡാണ് ഫ്രീ എയർ ഡെലിവറി, FAD എന്ന് പറയും. ഇറ്റ് ഈസ് എ ഡിസ്ചാർജ് വോളിയം ഓഫ് കംപ്രസർ കറസ്പോണ്ടിങ് ടു ആംബിയൻ കണ്ടീഷൻ. ആംബിയൻ കണ്ടീഷനിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന എയർ ഡിസ്ചാർജിനെയാണ് നമ്മൾ ഫ്രീ എയർ ഡെലിവറി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് പിസ്റ്റൺ സ്പീഡ്, പിസ്റ്റൻ്റെ ലീനിയർ സ്പീഡ്, അതിനെയാണ് നമ്മൾ പിസ്റ്റൺ സ്പീഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പിസ്റ്റൺ സ്പീഡ് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഓക്കെ, പിസ്റ്റൺ സ്പീഡ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിക്കുന്നത് 2 into Ln. ഓക്കെ, 2 into Ln. 2 into Ln എന്ന് പറയുമ്പോൾ എന്താ സംഭവം? ഒരു നമ്പർ ഓഫ് റെവല്യൂഷനിൽ നമ്പർ ഓഫ് റെവല്യൂഷനിൽ 2 സ്ട്രോക്ക് ലെങ്ത് കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു തവണ ക്രാങ്ക് ഒരു തവണ റൊട്ടേറ്റ് ചെയ്യുമ്പം സ്ട്രോക്ക് ലെങ്ത് 2 തവണ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ എന്ന് പറഞ്ഞാൽ RPM ആണ്, അതുകൊണ്ട് നമുക്ക് മീറ്റർ പെർ മിനിറ്റ്, ഇതിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ മീറ്റർ പെർ മിനിറ്റ് ആണ്. ഓക്കെ, പിസ്റ്റൺ സ്പീഡ്. ഓക്കെ, റൈറ്റ്. നെക്സ്റ്റ് നമ്മൾ ഒരു റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറിൻ്റെ കൺസ്ട്രക്ഷണൽ ഫീച്ചേഴ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ കൺസ്ട്രക്ഷൻ ഫീച്ചേഴ്സിൽ ഇത് അതിൻ്റെ ക്രോസ് സെക്ഷനിലായിട്ടൊരു വ്യൂ ആണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ഇൻപുട്ട് പവർ കിട്ടുന്ന ക്രാങ്കിൽ നിന്നാണ്. ഓക്കെ, ഇത് എൻ്റെ കണക്റ്റിംഗ് റോഡാണ്. ഓക്കെ, ഇത് കണക്റ്റിംഗ് റോഡ്. ദെൻ ഇതിൻ്റെ ബോട്ടം സൈഡിൽ എന്തുണ്ടാവും? ക്രാങ്ക് ഉണ്ടാവും. അപ്പോൾ ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്യും. ക്രാങ്കിനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇലക്ട്രിക് മോട്ടർ അല്ലെങ്കിൽ എഞ്ചിൻ അല്ലെങ്കിൽ ഒരു ടർബൈൻ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്യുന്ന കറസ്പോണ്ടിങ് ആയിട്ട് ഇവിടെ പിസ്റ്റൺ റെസിപ്രോക്കേറ്റിംഗ് മോഷനിൽ വരും. ഓക്കെ, അപ്പോൾ എൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിസ്റ്റൺ ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്ന് ബോട്ടം ഡെഡ് സെൻറ്ററിലേക്ക് വരുമ്പോഴത്തേക്കും സെക്ഷൻ വാൽവ്, ഇൻലെറ്റ് വാൽവ് ഓപ്പൺ ആവും. അറ്റ്മോസ്ഫിയറിക് പ്രഷറിലുള്ള എയർ നമ്മുടെ സിലിണ്ടറിലേക്ക് ഇൻപുട്ടായിട്ട് വരും. ഓക്കെ, ദെൻ നെക്സ്റ്റ് സ്ട്രോക്കിൽ ഇതിനെ കംപ്രസ് ചെയ്തു പോകുന്നു. അറ്റ് ദ എൻഡ് ഓഫ് കംപ്രഷൻ ഡെലിവറി വാൽവ് ഓപ്പൺ ആവും. ഓക്കെ, ഡെലിവറി വാൽവ് ഓപ്പൺ ആവും.
അപ്പം ഇവിടെ റിസീവർ ഉണ്ടാവും. ആ റിസീവറിലേക്ക് ഈ കംപ്രസ്ഡ് എയർ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റോർ ചെയ്യും. ഓക്കെ, അപ്പം അങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ്. അപ്പോൾ ഇവിടെ നമ്മുടെ പാർട്സിൽ നമ്മൾ വാട്ടർ ജാക്കറ്റ് കൊടുത്തിട്ടുണ്ട്, കൂളിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, കൂളിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ വാട്ടർ ജാക്കറ്റ് കംപ്ലീറ്റ് എയറിൻ്റെ സൈഡിൽ നമ്മൾ കൊടുക്കും. ഇനി എയർ കൂൾഡ് ആയിട്ടുള്ള നമ്മളുടെ കംപ്രസറും ഉണ്ട്, എയർ കൂൾഡ് കംപ്രസർ. നോർമലി നമ്മളെ ടയർ കടയിലൊക്കെ ഉള്ള കംപ്രസർ എന്ന് പറഞ്ഞാൽ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ തന്നെയാണ്, ബട്ട് ഇറ്റ് ഈസ് എയർ കൂൾഡ്. എന്ന് കാരണം എന്താണ്, നമുക്ക് നോക്കുന്ന ആ സിലിണ്ടറിന് ചുറ്റും ഫിന്നുകൾ ഉണ്ടാവും. ഓക്കെ, ഫിന്നുകൾ നമ്മൾ ഇങ്ങനെ കാണുന്ന ഓരോരോ ഫിൻസ്, ഇങ്ങനെ പ്രൊജക്റ്റഡ് പാത്ത് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫിൻസ് ഉള്ളത് കൊണ്ട് അവിടെ എയർ കൂളിംഗ് ആണ് നമ്മൾ നോർമലി നടക്കുന്നത്. ഓക്കെ, അപ്പോൾ വാട്ടർ ജാക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ വാട്ടർ കൂളിംഗ് ആണ്, കുറച്ചൊരു എഫക്റ്റീവ് കൂളിംഗ് ആണ്. അപ്പോൾ ഈ കൂളിംഗ് കൊടുക്കുന്നത് എന്തിനാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് അനാലിസിസിൽ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വർക്കിംഗ് പാർട്സ് ഓൾമോസ്റ്റ് ഒരു ഐഡിയ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുക, അവിടെ ഒരു ക്ലിയറൻസ് വോളി എപ്പോഴും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ എഞ്ചിൻ എടുക്കുമ്പോൾ ഇവിടെ ഒരു ക്ലിയറൻസ് വോളി, ഒരിക്കലും എന്ത് ചെയ്യുക, കംപ്ലീറ്റ് എയർ ഡിസ്ചാർജ് ആവുമോ? ഇല്ല, കംപ്ലീറ്റ് എയർ ഒരിക്കലും ഡിസ്ചാർജ് ആവുന്നില്ല. ഹൈ പ്രഷറുള്ള കുറച്ച് എയർ ഇവിടെ റിമെയിൻ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനെയാണ് നമ്മൾ ക്ലിയറൻസ് വോളി എന്ന് പറയാം. ഓക്കെ, ദെൻ സ്ട്രോക്ക് വോളിയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പിസ്റ്റൺ ട്രാവൽ ചെയ്യുന്ന ലെങ്തിനെയാണ് നമ്മൾ സ്ട്രോക്ക് വോളിയം എന്ന് പറയുന്നത്. ദെൻ ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ബേസിക് ഐഡിയൽ ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് നമ്മൾ നടക്കുന്നത്. അതായത് ഇൻഡിക്കേറ്റഡ് വർക്ക് ഫോർ എ സിംഗിൾ ആക്ടിങ് കംപ്രസർ വിതൗട്ട് ക്ലിയറൻസ്. അതായത് നമ്മൾ അസ്യൂം ചെയ്യുന്നത് ഇവിടെ ഒരു ക്ലിയറൻസ് വോളിയം ഇല്ല. ഓക്കെ, നമ്മൾ ഫസ്റ്റ് കേസിൽ പ്രാക്ടിക്കലി ആക്ച്വൽ കണ്ടീഷനിൽ എന്തുണ്ട്, ഒരു ക്ലിയറൻസ് വോളിയം ഉണ്ട്. പക്ഷെ ക്ലിയറൻസ് വോളിയം ഇല്ല എന്ന്, അതായത് കംപ്ലീറ്റ് എയറിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡെലിവറി വാൽവിലൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് എന്ത് ചെയ്യുന്നത്, ഡെലിവറി ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ അസംഷനാണ് നമ്മൾ വരയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ P1 ഇനീഷ്യൽ പ്രഷർ ഉണ്ടാവും. ഓക്കെ, P1 പ്രഷറിൽ സക്ഷൻ നടക്കുകയാണ്. ഓക്കെ, സക്ഷൻ നടന്നു. അപ്പം ആദ്യമേ 0 വോളിയം ആയിരുന്നു, അങ്ങനെ ഫൈനൽ വോളിയം വരെ. അതാണ് ഇവിടെ C to 1 എന്ന് പറഞ്ഞ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സക്ഷനാണ്. ഓക്കെ, അപ്പോൾ കോൺസ്റ്റന്റ് പ്രഷറിൽ നമുക്ക് അറ്റ്മോസ്ഫിയർ പ്രഷറുള്ള എയർ നമുക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് കിട്ടി. എയർ നമ്മൾ മാക്സിമം വോളിയം എത്തിച്ചു. അതിനുശേഷം നമ്മൾ അതിനെ കംപ്രസ് ചെയ്തു. നോർമലി കംപ്രഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് പോളിട്രോപ്പിക് പ്രോസസ്സാണ്. നോർമലി നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്നത് പോളിട്രോപ്പിക് പ്രോസസ് ആണെന്ന് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പോളിട്രോപ്പിക് കംപ്രഷൻ, ദാറ്റ് ഈസ് PV⁻N is a constant. അതാണ് പോളിട്രോപ്പിക് കംപ്രഷൻ. അപ്പോൾ നമ്മൾ ഡിസൈഡ് പ്രഷറിലെത്തി, അതായത് P2 എന്ന് പറഞ്ഞ പ്രഷറിലെത്തി. അതിനുശേഷം നമ്മൾ ഡെലിവറി വാൽവ് തുറന്നു. ഡെലിവറി വാൽവ് തുറക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ പൊസിഷനിലെത്തി നമ്മൾ ഡെലിവറി വാൽവ് തുറന്നു. ഡെലിവറി വാൽവ് തുറന്ന് പിസ്റ്റൺ കംപ്ലീറ്റ് ആയിട്ട് മൂവ് ചെയ്തു. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് എയറിനെ നമ്മൾ എന്ത് ചെയ്തു, എലിമിനേറ്റ് ചെയ്തു. ഇതിനെയാണ് നമ്മൾ ടോട്ടൽ എന്ത് മീൻ ചെയ്യുന്നത്, വിത്തൗട്ട് ക്ലിയറൻസ് കൊണ്ട് നമ്മൾ മീൻ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത് നമുക്കറിയാം, ഇതൊരു ഓപ്പൺ സിസ്റ്റത്തിന് എക്സാമ്പിൾ ആണ്, അല്ലേ? ഓപ്പൺ സിസ്റ്റത്തിന് എക്സാമ്പിൾ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ വരുന്ന ടോട്ടൽ വർക്ക് ഇൻപുട്ട്, വാട്ട് അബൌട്ട് ദ വർക്ക് ഇൻപുട്ട് ടു ദ സിസ്റ്റം, അതിനെക്കുറിച്ചാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ഓക്കെ, അതിനെയാണ് നമ്മൾ ഇൻഡിക്കേറ്റഡ് വർക്ക് ഫോർ ദ സിംഗിൾ ആക്ടിങ് കംപ്രസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മളൊരു സിമ്പിൾ മെത്തേഡാണ്. ആക്ച്വലി ഇവിടെ വർക്ക് ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, ദ ഏരിയ അണ്ടർ ദ കർവ്. ഓക്കെ, ടോട്ടൽ ഈ ഒരു ഡയഗ്രത്തിന്റെ ടോട്ടൽ ഏരിയ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതെന്താണ്, അതാണ് ആക്ച്വലി നമുക്ക് കിട്ടുന്ന പോളിട്രോപ്പിക് വർക്ക് അല്ലെങ്കിൽ ഇൻഡിക്കേറ്റഡ് വർക്ക് ഫോർ എ സിംഗിൾ ആക്ടിങ് കംപ്രസർ വിത്തൗട്ട് ക്ലിയറൻസ് വോളിയം എന്ന് നമ്മൾ പറഞ്ഞു, ക്ലിയറൻസ് വോളിയം ഇല്ലാത്ത കേസിൽ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡയഗ്രത്തിന്റെ കംപ്ലീറ്റ് ഏരിയ എടുത്താൽ മതി. ഓക്കെ, ബട്ട് ഇതൊരു ഓപ്പൺ സിസ്റ്റത്തിന് എക്സാമ്പിൾ ആയതുകൊണ്ട് നമുക്കറിയാം for an open system the work is equal to, it is nothing but it is integral minus integral V into dP. ഓക്കെ, V into D നമ്മൾ തെർമോഡൈനാമിക്സിൽ പഠിക്കുന്നതാണ്. V into dP എന്ന് പറയുന്നത് കൺട്രോൾ വോളിയം കൺസെപ്റ്റ് ആണ്. നമ്മളിവിടെ കൺട്രോൾ വോളിയമാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ഒരു കൺട്രോൾ വോളിയമാണ് എടുക്കുന്നത്. ഇവിടെ എയർ, ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് എയർ വരുന്നു, പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് എയർ പോകുന്നു. ഓക്കെ, അപ്പോൾ അതിൽ മൈനസ് V into dP. അപ്പോൾ അതായത് പ്രഷർ എവിടെ തൊട്ട് എവിടം വരെ ചേഞ്ച് ചെയ്യുന്നത്, പ്രഷർ ഈസ് ചേഞ്ചസ് ഫ്രം P1 to P2. ഓക്കെ, അപ്പോൾ വർക്ക്, ദ ഇൻഡിക്കേറ്റഡ് വർക്ക് ഫോർ എ സിംഗിൾ ആക്ടിങ് കംപ്രസർ വിത്തൗട്ട് ക്ലിയറൻസ് ഈസ് നത്തിങ് ബട്ട് ഇറ്റ് ഈസ് W is equal to മൈനസ് ഇൻ്റഗ്രൽ P1 to PT ഇൻ്റഗ്രൽ P1 to P2 VdP. ഓക്കെ, ഇതൊരു ഓപ്പൺ സിസ്റ്റം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. ബട്ട് ഇതൊരു പോളിട്രോപ്പിക് പ്രോസസ്സാണ്. ക്ലിയർ? പോളിട്രോപ്പിക് പ്രോസസ്സ് ആയതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് പറയാൻ പറ്റും, P_V⁻N is a constant. P_V⁻N is a constant. ഓക്കെ, അപ്പോൾ കോൺസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ പറയാം, P1V1⁻N is equal to P2V2⁻N. P2V2⁻N. ഓക്കെ, അപ്പോൾ ഈ ഫസ്റ്റ് എക്സ്പ്രഷനകത്ത് നമുക്ക് വോളിയത്തിന് ഒരു എക്സ്പ്രഷൻ ആണ്, ദാറ്റ് ഈസ് V⁻N is equal to C/P. V⁻N is equal to C/P. അതിനുശേഷം നമുക്ക് എങ്ങനെ എഴുതാം, V is equal to C/P
ഓൾ റേസ് ടു 1 ബൈ എൻ. സി ബൈ പി ഓൾ റേസ് ടു 1 ബൈ എൻ. അങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. വി ഈസ് ഈക്വൽ ടു ദ വോളിയം ഈസ് ഈക്വൽ ടു സി ബൈ പി ഓൾ റേസ് ടു 1 ബൈ എൻ. ഓക്കെ, അപ്പൊ നമ്മുടെ വർക്കിന്റെ എക്സ്പ്രഷനിലേക്ക് നമുക്ക് ഇതിനൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ദാറ്റ് ഈസ് വർക്ക് ഈസ് ഈക്വൽ ടു മൈനസ് ഇന്റഗ്രൽ P1 to P2 minus integral P1 to P2 P1 to P2. വോളിയത്തിന് വരെ നമുക്ക് ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ദാറ്റ് ഈസ് സി ബൈ പി ഓൾ റേസ് ടു 1 ബൈ എൻ ഡി പി. ഓൾ റേസ് ടു 1 ബൈ എൻ ഡി പി. ഓക്കെ, അപ്പൊ അതിൽ നമുക്ക് കോൺസ്റ്റന്റ് പുറത്തെടുക്കാം. സി എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് ആണ്. അപ്പൊ സി റേസ് ടു 1 ബൈ എൻ നമുക്ക് പുറത്തെടുക്കാം. ഓക്കെ, ദാറ്റ് ഈസ് W ഈസ് ഈക്വൽ ടു മൈനസ് സി റേസ് ടു 1 ബൈ എൻ ഇൻറ്റു ഇന്റഗ്രൽ P1 to P2 integral P1 to P2 dp by P raised to 1 by n. ഓക്കെ, അപ്പൊ അതിനെ നമുക്ക് എന്ത് ചെയ്യാം? നോർമൽ ഇക്വേഷൻസ് യൂസ് ചെയ്ത് നമുക്ക് അതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇന്റഗ്രേറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇത് അപ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങനെ ഒന്നുകൂടെ സിംപ്ലിഫൈ ചെയ്യാം. W ഈസ് ഈക്വൽ ടു മൈനസ് സി റേസ് ടു 1 ബൈ എൻ ഇൻ്റഗ്രൽ P1 to P2 ഇൻ്റഗ്രൽ P1 to P2 P റേസ് ടു മൈനസ് 1 ബൈ എൻ ഡി പി. P റേസ് ടു മൈനസ് 1 ബൈ എൻ ഡി പി എന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ ഇൻ്റഗ്രേഷൻ റിസൾട്ട് നമുക്ക് ഇങ്ങനെ അറിയാം. അതായത് ഇൻ്റഗ്രൽ x raised to n dx is equal to x raised to n plus 1 by n plus 1. ഇതാണ് നമ്മുടെ കേസ്. ഓക്കെ, സോ അത് ബേസ് ചെയ്ത് നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും W is equal to മൈനസ് സി റേസ് ടു 1 ബൈ എൻ. ഓക്കെ, ഇതിന് ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ദാറ്റ് ഈസ് പി റേസ് ടു മൈനസ് 1 ബൈ എൻ പ്ലസ് 1 ഡിവൈഡഡ് ബൈ മൈനസ് 1 ബൈ എൻ പ്ലസ് 1. Then upper limit minus lower limit, that is we will get P2 to P1. Sorry, P1 to P2. P1 to P2. Okay, that is W is equal to minus C C raised to 1 by n. Then P1 P2 നമ്മൾ കൊടുക്കുക, വാല്യൂസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ദാറ്റ് ഈസ് P2 റേസ് ടു ഈ ഇതിനെ ഒരു സിംപ്ലിഫൈ ചെയ്യാം. ദാറ്റ് ഈസ് n മൈനസ് 1 ബൈ എൻ. P2 റേസ് ടു n മൈനസ് 1 ബൈ എൻ. P2 റേസ് ടു n മൈനസ് 1 ബൈ എൻ മൈനസ് P1 റേസ് ടു P1 റേസ് ടു n minus 1 by n divided by n minus 1 by n. ഓക്കെ, n minus 1 by n. ദെൻ ഈ n മുകളിൽ ചെല്ലും. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനെ ഒന്നുകൂടെ ഇങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് എഴുതാൻ പറ്റും. ദാറ്റ് ഈസ് W ഈസ് ഈക്വൽ ടു മൈനസ് n by n minus 1 n by n minus 1 into C raised to 1 by n P2 raised to n minus 1 by n minus C raised to 1 by n into P1 raised to n minus 1 by n. ഓക്കെ, അപ്പോൾ ഇതിൽ കോൺസ്റ്റന്റ് ഈ സി എന്ന് പറഞ്ഞ കോൺസ്റ്റന്റിന് നമുക്ക് രണ്ട് വാല്യൂസ് കൊടുക്കാം. പി വി റേസ് ടു എൻ ഇസ് എ കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ സി എന്ന് പറയുന്നത് P1 V1 റേസ് ടു എന്നും സി തന്നെയാണ്. P2 V2 റേസ് ടു എൻ എന്ന് പറയുന്നത് സി തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ P2 വരുന്നിടത്ത് നമ്മൾ P2 V2 റേസ് ടു എൻ കൊടുക്കുക സിക്ക്. P1 വരുന്ന സ്ഥലത്ത് നമുക്ക് P1 V1 റേസ് ടു എൻ എന്നും കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എഗെയിൻ അതിന് ഇങ്ങനെ കിട്ടും. ദാറ്റ് ഈസ് W ഈസ് ഈക്വൽ ടു മൈനസ് n by n minus 1 ഇൻറ്റു ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മുടെ P2 ആണ്. അപ്പോൾ സോ നമ്മൾ സിക്ക് എന്ത് കൊടുക്കുന്നു? P2 V2 റേസ് ടു n ഓൾ റേസ് ടു 1 by n ഇൻറ്റു 1 by n ഇൻറ്റു P2 റേസ് ടു n minus 1 by n.
n minus 1 by n minus 1 by n minus again p1 v1 raised to n all raised to 1 by n, okay, 1 by n into p1 raised to n minus 1 by n. ഓക്കെ, അപ്പോൾ ഇതിൽ 1 by n കൊണ്ട് ഇവിടെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ v2 മാത്രമാവും, അതുപോലെ ഇവിടെ v1 മാത്രമാവും, പിന്നെ p2 raised to 1 by n വരും, അപ്പോൾ 1 by n ക്യാൻസൽ ആവും. ഓക്കെ, 1 by n ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് വരും, p2 raised to p2 എന്നുള്ള ഒരു ഫംഗ്ഷൻ മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, 1 by n എന്ന് പറഞ്ഞാൽ രണ്ടുകൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും p2 എന്ന് മാത്രം, p2 1 ആവും, മറ്റേ രണ്ടും ആഡ് ചെയ്യുമ്പോഴത്തേക്ക് 0 ആയിപ്പോൾ നമുക്ക് p2 എന്ന് മാത്രം കിട്ടും. So we will get W is equal to minus n by n minus 1 P2 V2 minus P1 V1. This is the final answer. Okay. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഐഡിയൽ ഗ്യാസ് ആണെങ്കിൽ നമ്മളിവിടെ കംപ്രസ് ചെയ്യുന്ന ഗ്യാസ് ഐഡിയൽ ഗ്യാസ് ആണ്. കംപ്രസ് ചെയ്യുന്ന ഗ്യാസ് ഐഡിയൽ ഗ്യാസ് ആണെങ്കിൽ നമുക്ക് ഐഡിയൽ ഗ്യാസ് ഇക്വേഷനുകൾ കൂടി ഇവിടെ കൊണ്ടുവരാം. ഓക്കെ, അതായത് ജസ്റ്റ് ഫംഗ്ഷനിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ദാറ്റ് ഈസ് W is equal to minus n by n minus 1 P2 V2 minus P1 V1, right? Then ഇതിലേക്ക് ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ PV is equal to MRT, റൈറ്റ്? MRT. അപ്പോൾ അതിൽ നമ്മൾ ഇതിനെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും, ദാറ്റ് ഈസ് വർക്ക് ഈസ് നത്തിങ് ബട്ട് ഇറ്റ് ഈസ് മൈനസ് n by n minus 1 MR into T2 minus T1. MR ഇവിടെ P2 V2 എന്ന് പറഞ്ഞാൽ MR T2 ആണ്, P1 V1 എന്ന് പറഞ്ഞാൽ MR T1 ആണ്. അപ്പോൾ അതിനകത്ത് കോമൺ ആയിട്ടുള്ള ടേംസ് നമ്മൾ പുറത്തെടുക്കുകയാണെങ്കിൽ W is equal to n divided by n minus 1 into MR into T2 minus T1 എന്ന് കിട്ടും. ഓക്കെ, സോ ദിസ് മേ ബി ദ ഫൈനൽ ആൻസർ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ടെമ്പറേച്ചർ ടൈമിലാണ്. ഓക്കെ, ദിസ് ഈസ് ഇൻ ടെമ്പറേച്ചർ ടൈം, ദിസ് ഈസ് ഇൻ പ്രഷർ ആൻഡ് വോളിയം ടൈം. ഓക്കെ, അങ്ങനെ നമുക്ക് കിട്ടും. ഓക്കെ, ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് T1നെ കോമൺ ആയിട്ട് എടുക്കുകയാണെങ്കിൽ, ഓക്കെ, വി വിൽ ഗെറ്റ് W is equal to minus n divided by n minus 1 MR T1 into T2 by T1 minus 1. ഇങ്ങനെ നമുക്ക് എഴുതാം. ഓക്കെ, ദാറ്റ് ഈസ് T2 by T1. ഇനി ഒരു പോളിട്രോപിക് പ്രോസസ്സിലെ ടെമ്പറേച്ചർ റേഷ്യോയും പ്രഷർ റേഷ്യോയും തമ്മിലുള്ള റിലേഷൻ എന്താണ്? ടെമ്പറേച്ചർ റേഷ്യോയും പ്രഷർ റേഷ്യോയും. ഓക്കെ, ആക്ച്വലി വി നോ ദാറ്റ് പോളിട്രോപിക് പ്രോസസ്സ് എടുക്കുകയാണെങ്കിൽ അതിൽ ടെമ്പറേച്ചർ റേഷ്യോ ആൻഡ് പ്രഷർ റേഷ്യോ തമ്മിലുള്ള റിലേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ദാറ്റ് ഈസ് T2 by T1 is equal to P2 by P1 all raised to n minus 1 by n, all raised to n minus 1 by n. അപ്പോൾ നമ്മൾ ഇതുകൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. നമുക്ക് ഫൈനൽ ആൻസർ ഇങ്ങനെ കിട്ടും. ഫൈനൽ ആൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? The final answer of the work consumed by a compressor W is equal to the work consumption. ഇവിടെ നെഗറ്റീവ് സൈൻ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? നെഗറ്റീവ് സൈൻ എന്ന് പറഞ്ഞാൽ വർക്ക് കൺസംപ്ഷൻ ആണ്, അതുകൊണ്ടാണ് നെഗറ്റീവ് സൈൻ. വർക്ക് ഇൻപുട്ട് ആയിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് W is equal to the work consumed by the compressor work is equal to, അപ്പോൾ പോസിറ്റീവ് ആയിട്ട് നമുക്ക് എഴുതാം, ദാറ്റ് ഈസ് n by n minus 1 MR T1 into P2 by P1 all raised to n minus 1 by n minus 1. This is in terms of pressure. Pressure ratio ആയിരിക്കും നമുക്ക് എപ്പോഴും അറിയാം. ഇൻപുട്ട് ഔട്ട്പുട്ട് പ്രഷർ നമുക്കറിയാം, അതേപോലെ ഇൻപുട്ട് കണ്ടീഷനും അറിയാം, ടെമ്പറേച്ചർ അറിയാം. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വർക്ക് കൺസ്യൂംഡ് ബൈ എ കംപ്രസർ വിത്തൗട്ട് ക്ലിയറൻസ്. അപ്പോൾ ഈ കേസ് ഓർത്തിരിക്കണം, ഇത് ക്ലിയറൻസ് വോളിയം ഇല്ല. അങ്ങനെ വരുന്ന കേസിലാണ് നമ്മളിങ്ങനെ വർക്ക് കംപ്രസറിൻ്റെ വർക്ക് ഇങ്ങനെ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഫോർ എ പോളിട്രോപിക് കംപ്രഷൻ പ്രോസസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പ്രോസസ്സ് നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ദാറ്റ് ഈസ് വർക്ക് ഇൻപുട്ട് ഇസ് ഈക്വൽ ടു n by n minus 1 MR, എം എന്ന് പറഞ്ഞാൽ എയറിൻ്റെ മാസാണ്, എം എന്ന് പറഞ്ഞാൽ മാസാണ്, ആർ എന്ന് പറഞ്ഞാൽ ക്യാരക്ടറിസ്റ്റിക്സ് ഗ്യാസ് കോൺസ്റ്റൻ്റ് ആണ്, MR T1
P2 by P1 all raised to n minus 1 by n minus 1. Then MRT1 വരെ നമുക്ക് P1 V1 വേണം യൂസ് ചെയ്യാം. ഓക്കെ, P1 V1 വേണം യൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ റൈറ്റ്, താങ്ക് യു സോ മച്ച്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി പാർട്ട് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത്ര കാര്യങ്ങളാണ്. എന്താണ് കംപ്രസർ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കംപ്രസറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ദെൻ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറിൻ്റെ ടെർമിനോളജീസ് പറഞ്ഞു, അതിൻ്റെ വർക്കിംഗ് പറഞ്ഞു. ദെൻ ഇൻ എ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ പിന്നെ നമ്മൾ പറഞ്ഞു കംപ്രസർ വർക്ക് റിക്വയർഡ് വിത്തൗട്ട് കംപ്രസർ വർക്ക് ഇൻഡിക്കേറ്റഡ് പവർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൻഡിക്കേറ്റഡ് വർക്ക് എന്ന് പറഞ്ഞാൽ കംപ്രസറിൽ റിക്വയർഡ് ഇൻപുട്ടായിട്ട് കൊടുക്കേണ്ട വർക്കാണ്. അപ്പോൾ ആ കംപ്രസറിലേക്ക് നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുക്കുന്ന വർക്കിനെയാണ് നമ്മൾ ഇൻഡിക്കേറ്റഡ് വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഇൻഡിക്കേറ്റഡ് വർക്ക് ഫോർ എ പോളിട്രോപ്പിക് കംപ്രഷൻ വിത്തൗട്ട് കൺസിഡറിങ് ക്ലിയറൻസ്, അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, താങ്ക് യു സോ മച്ച്.